ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അനേകം മനുഷ്യരുടെ വലിയൊരു ആഗ്രഹമാണ് കൂർക്കം വലിക്കാതെ ഉറങ്ങുക എന്നത്. ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് കൂർക്കം വലിക്ക് വ്യത്യസ്തമായ കാരണങ്ങളാണ് പലർക്കും ഉള്ളത് എന്നാണ്. കൂർക്കം വലി കുറയ്ക്കാൻ കൂടുതൽ ആളുകൾക്കും ഗുണകരമായ ചില ടിപ്സുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ദിവസത്തിൽ 2 തവണ ഇഞ്ചിയും തേനും ചേർന്ന ചായ കുടിക്കുക. വെളുത്തുള്ളിയും ഉള്ളിയും അത്താഴത്തിൽ ഉൾപ്പെടുത്തുക. പശുവിൻ പാലിന് പകരം സോയ മിൽക്ക് ഉപയോഗിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് പുതിന ഇലച്ചായ കുടിക്കുക. പൈനാപ്പിൾ, പഴം, ഓറഞ്ച് ഇവയിൽ ഏതെങ്കിലും ഒന്ന് ദിവസവും കഴിക്കുക. മുകളിൽ പറഞ്ഞ ശീലങ്ങൾ പതിവാക്കിയാൽ കൂർക്കം വലി കുറയാൻ നിങ്ങളെ ഒരുപാട് സഹായിക്കും.